രാഹുൽ ഗാന്ധിക്കെതിരായിട്ടുള്ള കോടതി വിധി യഥാർത്ഥത്തിൽ ഒരു നീതിന്യായ വ്യവസ്ഥയുടെ പരിപാവനതയുടെ ഭാഗമായിട്ടാണെന്ന് സാധാരണഗതിയിൽ ജനങ്ങൾക്ക് തോന്നുകയില്ല. രാഹുൽ ഗാന്ധി കോൺഗ്രസിൻ്റെ ദേശീയ നേതാവാണ്, ഇന്ത്യൻ പാർലമെൻറ്റിൽ തന്നെ കോൺഗ്രസിൻ്റെ പ്രമുഖനായിട്ടുള്ള നേതാവാണ്. അത്തരമൊരു നേതാവിനോട് കാണിക്കേണ്ട ഒരു സാമാന്യ നീതിയല്ല ബി ജെ പി ഗവൺമെൻറ്റിൽ നിന്നും ഉണ്ടായിട്ടുള്ളത്. ഈ വിധിയും അതിൻ്റെ പശ്ചാത്തലങ്ങളും നിരീക്ഷിക്കുമ്പോൾ ഇതിൽ ജനങ്ങളിൽ ഒട്ടനവധി സംശയങ്ങളിടയാക്കും. ഇപ്പോൾ പാർലമെൻറ്റിൻ്റെ നടപടിക്രമങ്ങളിലും ഉണ്ടാകുന്ന സമീപനം നോക്കിയാൽ ജനങ്ങൾക്ക് ഒട്ടനവധി സംശയങ്ങളും ഈ ഗവൺമെൻറ് നിലപാടിനോട് അങ്ങേയറ്റത്തെ അസംതൃപ്തിയും ഉണ്ടാകും. രാഷ്ട്രീയ പകപോക്കലിനും രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് പരിഹാരം അതിന് കോടതികളെയോ നീതിന്യായ വ്യവസ്ഥയെയോ ഭരണരംഗത്തെയോ ദുരുപയോഗപ്പെടുത്താൻ പാടുള്ളതല്ല. രാഷ്ട്രീയത്തിലെ ഉയർന്നു വന്ന വലിയൊരു മാന്യതയുണ്ടായിരുന്നു. രാഷ്ട്രീയ നേതാക്കൾ പരസ്പരം രണ്ട് ചേരിയിലാണെങ്കിൽ പോലും അവരെല്ലാം അവരവരുടെ രാഷ്ട്രീയ നിലപാട് വെച്ച് പ്രവർത്തിക്കുമ്പോഴും പരസ്പര ബഹുമാനവും സാഹോദര്യവും വെച്ചു പുലർത്തിയിരുന്നു. അതിന് ഇന്ത്യയിൽ കോട്ടം തട്ടിക്കൊണ്ടിരിക്കുകയാണ്. അത് കോൺഗ്രസ്സുകാരും ചിന്തിക്കണം. അവരും ചില സ്ഥലങ്ങളിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് അത്തരത്തിലുള്ള നിലപാട് തന്നെയാണ്. അതുകൊണ്ട് ഇന്ത്യയുടെ രാഷ്ട്രീയത്തിന് ഒരു അവമതിപ്പുണ്ടാക്കാൻ പല സംഭവങ്ങളും ഇടയാക്കുന്നുണ്ട്. അതുകൊണ്ട് അത്തരം കാര്യങ്ങളിൽ ശ്രദ്ധിക്കേണ്ടവരെല്ലാം ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം എന്നുള്ളതാണ് രാഷ്ട്രീയത്തിൻ്റെ ഉയർന്ന പക്വതയും രാഷ്ട്രീയത്തിൻ്റെ മാന്യതയും കാത്തു സൂക്ഷിക്കാൻ എല്ലാവരും സന്നദ്ധമാകണം എന്നതാണ്. ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ എല്ലാവരും തയ്യാറാകണമെന്നുള്ളതാണ് ഇതിൻ്റെ അനുഭവങ്ങൾ പഠിപ്പിക്കുന്നത്. രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം ഈ വിധി ഈ കോടതി വിധിക്ക് അനുകൂലമല്ല, അംഗീകരിക്കുകയല്ല ജനങ്ങൾ ചെയ്യുന്നത് എന്ന് കോടതിയും നിരീക്ഷിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അല്ല, ഇത് ഈ ഇപ്പോഴുണ്ടായിട്ടുള്ള സംഭവങ്ങൾ ഗവൺമെൻറ് നിലപാടിനെതിരായിട്ടുള്ള ശക്തമായ പ്രതിഷേധത്തിനിടയാക്കും. എല്ലാവരും ആലോചിക്കേണ്ട വിഷയം തന്നെയാണിത്. അതുകൊണ്ട് ഈ രാഷ്ട്രീയത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ, നയപരമായ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷെ ഒരിക്കലും അത് വ്യക്തിപരമായിട്ടുള്ള ശത്രുതയാകരുത്, വ്യക്തിപരമായിട്ടുള്ള അകൽച്ചയാകരുത്. ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രമെടുത്താൽ അപ്പുറവും ഇപ്പുറവുമൊക്കെ നിൽക്കുന്ന ശക്തമായി പാർലമെൻറ്റിനകത്തും പുറത്തുമൊക്കെ പോരാടിക്കൊണ്ടിരിക്കുന്ന നേതാക്കൾ ആ പാർലമെൻറ്റ് വിട്ട് പുറത്തു വന്നാൽ എത്രമാത്രം സൗഹൃദ സാഹോദര്യമാണ്, എത്രമാത്രം കുടുംബ ബന്ധങ്ങളുള്ള നാടായിരുന്നു ഇത്, ഇപ്പോഴെവിടെ എത്തി രാജ്യം? ഇത് ചിന്തിക്കേണ്ട വിഷയമാണ്. രാഷ്ട്രീയത്തിൻ്റെ മൂല്യത്തെക്കുറിച്ച് പറയുമ്പോൾ അത് മുകളിൽ നിന്ന് തന്നെ ആലോചിക്കണം എന്നാണ് എനിക്ക് ഇത്തരത്തിലുള്ള സംഭവങ്ങളെക്കുറിച്ചുണ്ടാകുന്ന പ്രശ്നങ്ങൾക്കുള്ള മറുപടി.